മമ്മൂട്ടിയോട് തിലകൻ ബെറ്റ് വെച്ചു. ആ കാശ് മമ്മൂട്ടി കൊടുത്തിട്ടില്ല. 5000 രൂപയ്ക്ക് ബെറ്റിനുണ്ടോ? മമ്മൂട്ടിയോട് തിലകൻ ചോദിച്ചു. ഒടുവിൽ മമ്മൂട്ടി ആ ബെറ്റ് സമ്മതിച്ചു, ബെറ്റ് വെച്ചു. ആ കാശ് മമ്മൂട്ടി ഇതുവരെ കൊടുത്തിട്ടില്ല. ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത് മമ്മൂട്ടിയും തിലകനും തമ്മിലുള്ള ആ ആത്മബന്ധത്തെ കുറിച്ചാണ്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങളോടൊരു അപേക്ഷ, ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുവാനും പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഇണങ്ങിയും പിണങ്ങിയും മലയാള സിനിമയിൽ ശക്തമായ കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകിയ നടന്മാരാണ് മമ്മൂട്ടിയും തിലകനും. ഒരു കാലത്ത് വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇരുവരും പിന്നീട് ചെറിയ പിണക്കത്തിലുമായിരുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനുമെതിരെ അക്കാലത്ത് തിലകൻ രൂക്ഷമായി പ്രതികരിച്ചിട്ടുമുണ്ട്. താരസംഘടനയായ അമ്മയുമായുള്ള പ്രശ്നമായിരുന്നു അതിനെല്ലാം കാരണം. തനിക്ക് വിയോജിപ്പും എതിർപ്പുകളുമുള്ള കാര്യങ്ങൾ തുറന്നു പറയുക മാത്രമാണ് ചെയ്തിരുന്നതെന്നും അതിനർത്ഥം മമ്മൂട്ടിയും മോഹൻലാലുമായി എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നല്ലെന്നും പിന്നീട് തിലകൻ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയൊരു അഭിമുഖത്തിലാണ് താനും മമ്മൂട്ടിയും തമ്മിൽ ബെറ്റുവെച്ചതിനെ കുറിച്ച് തിലകൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മമ്മൂട്ടിക്ക് സിനിമയില്ലാത്ത ഒരു സമയമുണ്ടായിരുന്നു, തനിയാവർത്തനത്തിനും ന്യൂഡൽഹിക്കും മുമ്പ്. ആ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സിനിമയുടെ സെറ്റിൽ ഇരിക്കുമ്പോൾ പ്രൊഡക്ഷൻ ബോയ് എനിക്കൊരു ചായ കൊണ്ടുവന്ന് തന്നു. അത് കണ്ട് മമ്മൂട്ടി പ്രൊഡക്ഷൻ ബോയോട് പറഞ്ഞു, ഇതിൽപ്പെട്ട നടൻ തന്നെയാണ് ഞാൻ, എനിക്കും കൂടി ഒരു ചായ താടാ എന്ന്. അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ മമ്മൂട്ടിയോട് ചോദിച്ചു. അപ്പോൾ മമ്മൂട്ടി പറഞ്ഞു, അല്ല ചേട്ടാ, ഇവനൊന്നും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് സിനിമയൊന്നും ഇല്ലല്ലോ എന്ന്. അങ്ങനെ പറയുന്നത് ശരിയല്ല. നിങ്ങൾ ഇല്ലാത്ത 10 വർഷം മലയാള സിനിമ മുന്നോട്ട് പോകില്ല എന്ന് ഞാൻ മമ്മൂട്ടിയോട് തിരിച്ചും പറഞ്ഞു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ ലോഹിതദാസിനെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. സിബി മലയിലിന്റെ സംവിധാനത്തിൽ ലോഹിതദാസിന്റെ തിരക്കഥ തനിയാവർത്തനമാണ് അന്ന് സിബി സിനിമയാക്കുന്നത്. ആ സമയത്ത് സിബി മലയിൽ എന്നെ വിളിച്ച് ചോദിച്ചു, തനിയാവർത്തനത്തിലെ അധ്യാപകന്റെ വേഷം ആര് ചെയ്യണമെന്ന്. ഞാൻ സംശയമില്ലാതെ തന്നെ പറഞ്ഞു, അത് മമ്മൂട്ടി മതിയെന്ന്. പിന്നീട് എറണാകുളത്തെ ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോൾ സിബി പറഞ്ഞു, ഞങ്ങളും മമ്മൂട്ടിയെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന്. തനിയാവർത്തനത്തിൽ ഞാനും അഭിനയിച്ചു. മമ്മൂട്ടി ആ കഥാപാത്രം മനോഹരമായി ചെയ്തു. ആ സമയത്ത് തന്നെയാണ് മമ്മൂട്ടി മതിലുകളും ചെയ്തത്. ഈ 2 സിനിമകളും ഇറങ്ങിയ ശേഷം മമ്മൂട്ടി എന്നെ നേരിൽ കണ്ടു. മതിലുകൾ കണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. 2 സിനിമകളും നന്നായിരിക്കുന്നു എന്നും ഇത്തവണ സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും തനിക്ക് കിട്ടുമെന്നും മമ്മൂട്ടിയോട് ഞാൻ പറഞ്ഞു. സ്റ്റേറ്റ് അവാർഡ് ചിലപ്പോൾ കിട്ടുമായിരിക്കും, നാഷണൽ അവാർഡ് കിട്ടില്ല എന്നാണ് അന്ന് മമ്മൂട്ടി എന്നോട് പറഞ്ഞത്. 2 അവാർഡും കിട്ടും, 5000 രൂപയ്ക്ക് ബെറ്റ് വെക്കുന്നു എന്ന് ഞാനപ്പോൾ മമ്മൂട്ടിയോട് പറഞ്ഞു. ആ വർഷം സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും മമ്മൂട്ടിക്ക് തന്നെ കിട്ടി. പക്ഷേ ബെറ്റ് വെച്ച 5000 രൂപ മമ്മൂട്ടി ഇപ്പോഴും എനിക്ക് തന്നിട്ടില്ല. ഇതാണ് ആ കഥ, മമ്മൂട്ടിയും തിലകനും തമ്മിൽ ബെറ്റ് വെച്ച കഥ, മമ്മൂട്ടിയുടെയും തിലകന്റെയും ആത്മബന്ധത്തെ കുറിച്ചുള്ള കഥ. ഇത് പഴയൊരു അഭിമുഖത്തിൽ തിലകൻ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഏതായാലും തിലകനും മമ്മൂട്ടിയും അവസാന നാളുകളിൽ കുറച്ച് അകൽച്ചയിലായിരുന്നെങ്കിലും മമ്മൂട്ടിയുടെ മകന്റെ ചിത്രത്തിൽ തിലകൻ മികച്ചൊരു കഥാപാത്രത്തെ തന്നെ നമുക്ക് സമ്മാനിച്ചിട്ടാണ് കടന്നുപോയത്. അതായിരുന്നു ഉസ്താദ് ഹോട്ടൽ. ഉസ്താദ് ഹോട്ടലിലെ ഉപ്പുപ്പായെ എങ്ങനെ നമുക്ക് മറക്കാൻ സാധിക്കും? തിലകൻ തന്നെ അന്ന് മമ്മൂട്ടിയുടെ മകനെ കുറിച്ച് മമ്മൂട്ടിയേക്കാൾ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം വളർന്നു വരുമെന്ന് പ്രവചിച്ചിരുന്നു. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ആ അനുഗ്രഹം ഒരിക്കലും തേച്ചാലും മാച്ചാലും പോകില്ല. അതാണ് തിലകൻ എന്ന നാട്യഗുരുവിന്റെ, നടന ആചാര്യന്റെ അനുഗ്രഹം. അത് ദുൽഖറിന് മേൽ അന്ന് തന്നെ പതിഞ്ഞു കിട്ടി കാണും. അതുകൊണ്ടാണ് ദുൽഖർ ഇപ്പോൾ ആകാശത്തെ പോലെ മുന്നോട്ട് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും മികച്ച അഭിനയ സാധ്യതകൾ നോക്കി കാണുന്നതിലും അദ്ദേഹവും മമ്മൂട്ടിയെ പോലെ തന്നെ മുന്നോട്ട് വരുന്ന കാഴ്ച. അങ്ങനെ മമ്മൂട്ടിയും തിലകനും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് നിങ്ങളോട് പങ്കുവച്ചു. ഇവർ തമ്മിലുള്ള പലതരത്തിലുള്ള കഥകളും നിങ്ങളും കേട്ട് കാണും. അവയിൽ ചിലത് നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.